ശിലായുഗത്തിൽ ജീവിക്കുന്നവർ ഇക്കാലത്തും ഭൂമിയിലുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിച്ചേ പറ്റൂ. കാരണം ആൻഡമാനിലെ നോർത്ത് സെന്റിനൽ ദ്വീപിൽ താമസിക്കുന്ന പ്രത്യേക ഗോത്ര വിഭാഗക്കാർ ഇന്നും ശിലായുഗത്തിലെ ജീവിത രീതികൾ പിന്തുടരുന്നവരാണ്. പുറംലോകവുമായി ഒരു തരത്തിലുള്ള ബന്ധത്തിനും ഇവർ തയ്യാറല്ല. ദ്വീപിൽ ചെന്നെത്തിയവരെ എല്ലാം അമ്പെയ്ത് തുരത്തിയിട്ടുമുണ്ട്. 2006 വഴിതെറ്റിയെത്തിയ 2 മീൻപിടുത്തക്കാരെ ഇവർ കൊലപ്പെടുത്തി. മൃതശരീരങ്ങൾക്കായി ചെന്ന സൈനിക ഹെലികോപ്റ്ററിന് നേരെയും ആക്രമണമുണ്ടായി. 50-നും 200-നും ഇടയിലാണ് ഇവരുടെ അംഗസംഖ്യ. ആൻഡമാനിലെ തന്നെ മറ്റൊരു ഗോത്രവർഗമാണ് ജറവകൾ. എണ്ണത്തിൽ വളരെ കുറവായ ഇക്കൂട്ടരും പുരാതനമായ അവരുടെ ജീവിത രീതികൾ തന്നെയാണ് അടുത്ത കാലം വരെ പിന്തുടർന്നത്. ആഫ്രിക്കയിലെ കലഹാരി മരുഭൂമിയിലുള്ള ബുഷ്മൻ ഇരയെ മണിക്കൂറുകളോളം പിന്തുടർന്നാണ് കീഴടക്കുന്നത്. വളരെ പ്രാചീനമായ ഈ നായാട്ട് രീതി ഇവരുടെ ഇടയിൽ മാത്രമാണ് ഇപ്പോൾ നിലവിലുള്ളത്. പുറം ലോകവുമായി തീരെ ബന്ധമില്ലാത്ത തികച്ചും അജ്ഞാതമായ ഒരു ആദിവാസി വിഭാഗത്തെ ബ്രസീൽ പെറു അതിർത്തിയിലെ വനപ്രദേശത്ത് കണ്ടെത്തിയിരുന്നു. ദി അൺകോണ്ടാക്റ്റഡ് ഇന്ത്യൻസ് എന്നാണ് ഇവർ അറിയപ്പെടുന്നത്. സർവൈവൽ ഇന്റർനാഷണൽ ഓർഗനൈസേഷന്റെ കണക്കിനനുസരിച്ച് ആമസോൺ കാടുകളിലാണ് ഒറ്റപ്പെട്ട ഗോത്രങ്ങൾ കൂടുതലുള്ളത്. പൂർണ്ണമായും ശിലായുഗ രീതികളുമായി ഒറ്റപ്പെട്ട് ജീവിക്കുന്നവരും കാലത്തിനനുസരിച്ചുള്ള ചില മാറ്റങ്ങൾ സ്വീകരിച്ചവരുമായി 100-ലധികം പരമ്പരാഗത ഗോത്രവർഗങ്ങൾ ഇന്നും ലോകത്തുണ്ടത്രേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് വരും വീഡിയോസിനായി കാത്തിരിക്കുക.